അസത്തേ ആദ്യം ഒരെണ്ണം തട്ടിയിട്ടിരിക്കുകയാണ് കഴിച്ചത്. അതിന് ശേഷം അവന്റെ പണി കഴിക്കാൻ ഞാനിത് ഞാൻ തുടയ്ക്കുമ്പോ അമ്മേ അപ്പി തുടക്ക ഇത് നോക്ക് പിന്നെ ഇത് നോക്കില്ല തിമിര് നോക്കാണ്ട് അപ്പോ ഇത് തട്ടിയിടുമ്പോഴേക്കും ഓറ്റിടി രണ്ട് കൊടുക്കട്ടെ മാറി കൈ കാട്ടടാ കൈ കാട്ടേ അതാ ഓടി വരുന്നത്. നോക്കട്ടെ കാട്ട കൈ കാട്ട് കാട്ട് ഓ പിടിച്ചേ കാട്ട് കാട്ട് കൈ കൈ കാട്ട് കൈ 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 കാട്ട് കൈ കാട്ട് എനിക്ക് പിടിയോ വരുമ്പോ എവിടെ എവിടെ അവൻ ചാടി നിന്റെ അടുത്തേക്ക് ഉമ്മട്ടിയിടാ മഞ്ഞ എന്റെ പെണ്ണെ ആ വേജാറ് തല്ലിന്റെ ഇടയിൽ കൂടെ ഒരു മുഖൊക്കെ മതി. ഇത് നോക്ക് തലി തട്ടിക്കൊണ്ട് നിൽക്കുന്നത്. നീ ചെയ്യോ ചെയ്യോ കൈ കൈ കാട്ടടാ കൈ കാട്ടടാ കൈ കൈ കാട്ടടാ കാട്ടടാ. ആ എന്റെ കൈ കൊത്താൻ വരും നോക്കി എത്തിയിട്ട് അമ്മന്റെ കയ്യിലടാ എന്റെ കയ്യില് ചെയ്യണറിയോ ചെയ്യണറിയോ കാട്ടറോ കാട്ടറോ കാട്ടടം ഇത് കട്ടകള് ശരിട്ടാ അമ്മയ്ക്കൊരു ഉമ്മ തന്നെ ഈ സാധനം എന്റെ കൈക്ക് വന്നു പിന്നു എവിടേക്കാണ് എവിടേക്കാ കാട്ട് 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 ഇറുക്കട്ടെ ഇറുക്കട്ടെ ഉണ്ട് കാട്ട് കാട്ട് ഓന്ന് അവൻ തല്ലാൻ പോകുമ്പോ ഓ ചീത്ത പറഞ്ഞാ മതി. ആ തല്ലൊന്നും വേണ്ട ചീത്ത പറഞ്ഞാൽ മതി അവൻ ഓ പറയേ ഓട്ടിടി കുഞ്ഞുമ്മ അപ്പോ അതിന് കലിപ്പ് എന്റെ കടിപ്പാ അത് ഉമ്മപ്രാന്തൻ. ആ ഓടിവാ ഓടിവാ ആ ഓടിവാ ഓടിവാ പിന്നെ സ്കെയിലെടുത്തിട്ട് വാ രണ്ട് കൊടുക്കാൻ തല്ലട്ടെ പറയവൻ നമ്മളെന്തെങ്കിലും പറഞ്ഞ ഓ പറയും. ഒന്നുമില്ല നീ അറിഞ്ഞില്ല വെള്ളം തള്ളിയിട്ടത് അറിഞ്ഞില്ല നീ വെള്ളം തള്ളിയിട്ടത് വെള്ളം തള്ളിയിട്ടത് അറിഞ്ഞില്ല അറിഞ്ഞില്ലേന്ന് ഞങ്ങളൊരു പണിയിലാണ്ട് ഇരിക്കണല്ലോടാ കുർത്തം കണ്ടവനെ. ആ ആ ഞാനൊരു ഒരു പണിയില്ലാണ്ടിരിക്കല്ലേ. ആ അറിയോ പറയാ സോറി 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 സുല്ല് പിന്നോ പിന്നു നിന്നെ എന്തിനാണ് കോംപ്രമൈസിന് വിളിക്കുന്നത് ചോദിക്കണവൻ. ആ എവിടെയാ സ്കെയില് മിന്നെ വിളിക്ക് പ്രാന്ത. ആ ഞാൻ സ്കെയിലും കൂടെ തരുന്നേനെ ഓടിക്ക അവിടുന്ന്. ആ പാപ്പായ തരാപ്പാ നിന്റെ ഉണ്ടോ പാപ്പായ എവിടേക്കാണ് ഇവിടെ വാടാ ഇവിടെ വാടാ ഇവിടെ വാടാ ഇവിടെ വാടാ മിന്നോ പൂച്ച വരും പൂച്ച ഓടി വന്നോ അവിടെ വാ പൂച്ച വരും പൂച്ച വരും. ഓ നന്ന ഒരു സാധനം എന്നാ വാ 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 ഇത് എക്സ്പ്രസ്സാ അമ്മന്റെ മകൻ എവിടെ?
ഇവന്റെ ബോളുകളൊക്കെ എവിടെ മിന്നോ? അതാ തുറന്നു പെട്ടി. അതിനുള്ളിൽ കിടന്നോ? നമുക്ക് സൗണ്ട് ഉണ്ടാക്കുന്ന നോക്ക് ചെക്കൻ. അടഞ്ഞ അവൻ അതിൻ്റെ ഉള്ളിൽ പെടും. പെട്ടി തുറക്കണ കൗസല. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? മെഡിസിൻ ബോക്സ് ആണത്. കാലടയിപ്പെട്ടല്ലോ മിന്നു, കാലടയിപ്പെട്ടവന്റെ. നോക്ക് നോക്ക് നോക്ക്, കാലടയിപ്പെട്ട കാലിനെ അവനെ എടുക്കണണ്ടാ. കാല് അതിൻ്റെ ഉള്ളിൽ പെട്ടില്ലേ, അതിനെ എടുത്തു. പിന്നെയും പെടുന്നു. തുറക്കുമ്പോ എടുത്തെടുത്തെടുത്ത്. ഒരു മരുന്നിൻ്റെ ഇതെടുത്തു. ഭയങ്കര കൗശല ബുദ്ധിയാണ് അവന്. അമ്മോ, എന്താ കാണിച്ച്? കറണ്ട് പോയി. കറണ്ട് പോയിട്ട് മിന്നോ എന്തോ ഒരു സൗണ്ട്. അല്ല, പോസ്റ്റിൽ വല്ലതും സംഭവിച്ചതുണ്ടോ? രശ്മി, പെട്ടി അടച്ചു വെക്കി, അടച്ചു വെക്കി. ഡാ, ബോക്സ് അടച്ചു വെക്കടാ. നീ എവിടേക്കണ്ട? ബാ, നീ എടുത്തോ. വാന്ന് എനിക്ക് തരാൻ വിളിക്കണവേ. എന്നാ കൊടുക്കടാ. വന്ന എന്നാ പറഞ്ഞ പിന്നെ അങ്ങോട്ട് പൊക്കൂടെ? എന്നാ എടുത്തോ. എന്നാ കൊടുക്ക്. വേണോന്ന്? വാടാ, കൊടുക്ക് കുട്ടിക്ക്. വാടാ, വന്നാ പറയാം. എന്റെ കുട്ടി ഷെയർ ചെയ്തിട്ട് കഴിക്കുള്ളൂ. പോ. പിന്നെ മരുന്നൊക്കെ എന്തിനാ എൻ്റെ ചായ എടുക്കുന്നേ? നോക്കട്ടെ. 2021 അല്ലാണ്ട് ടെസ്റ്റ് ബേബീസ് ഒന്നും അല്ല. ഇതാ പിന്നെ തമ്മാടിത്തരം കാണിക്കണുണ്ടവൻ. ഇറങ്ങടാ ഇറങ്ങടാ ചായന്ന്. കുടിച്ച നീ ചായ കുടിക്കാൻ പറ്റില്ല പറഞ്ഞ കേക്കില്ല. ചായ ഇല്ലാണ്ട് പറ്റില്ല. അയ്യോ, ആയിക്കോട്ടെ. എന്റെ ക്ലാസ്സിൽ പിടിച്ച് തൂങ്ങുന്നവൻ. കൊതിച്ചു ഞാൻ